ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല. അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം. ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചുതരാം. അപ്പൊ അനക്ക് വേണ്ടല്ലേ? Celebrating 50 years. Majestic Jewelers. നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നന്ദന. കൂട്ടായിൽ കടൽക്ഷോഭം, 50 മീറ്റർ കര കടലെടുത്തു. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനെ തുടർന്ന് ഇന്നലെ കൂട്ടായി ബീച്ച് ഭാഗത്ത് കടലിളക്കവും തിരമാലകളും ശക്തിയായി കരയിലേക്ക് കടൽ കയറിയത് പ്രദേശത്ത് ആശങ്ക സൃഷ്ടിക്കുകയാണ്. പെരുന്നാൾ ദിവസമായിട്ടും ലോക്ക്ഡൗൺ ആയത് കാരണം വിനോദസഞ്ചാരികൾ എത്താത്തത് മൂലം അപകടമൊഴിവായി. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതുമാണ് കാരണം. ഇന്നലെ രാവിലെയോടെയാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. ഇത് ശനിയാഴ്ചയോടെ തീവ്രത കൂടി ഞായറാഴ്ചയോടെ ചുഴലിക്കാറ്റായി മാറി വടക്ക് പടിഞ്ഞാറ് സഞ്ചരിക്കും. കാറ്റിൻ്റെ ശക്തിയെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭ്യമായിട്ടില്ല. കാറ്റിൻ്റെ സഞ്ചാരപാതയിൽ കാര്യമായ മാറ്റങ്ങളില്ലെങ്കിൽ 17 വരെ കേരളത്തിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. തീരദേശങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും ശക്തമായ ചുഴലിക്കാറ്റിന് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കൊല്ലം മുതൽ തൃശൂർ വരെയുള്ള കടൽ തീരങ്ങളിലാണ് ന്യൂനമർദ്ദം കൂടുതലായി അനുഭവപ്പെടുക. ഇത് മറ്റു ഭാഗങ്ങളിലും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ നൈസ് പബ്ലിക് സ്കൂൾ ബിപിയങ്ങാടി തിരൂർ. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നൈസ് പബ്ലിക് സ്കൂൾ ബിപിയങ്ങാടി തിരൂർ. റൺ ബൈ നൈസ് ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ സൊസൈറ്റി.